മൗന സഞ്ചാരിയിലേക്ക് സ്വാഗതം. ടെൻഷനുകൾ മാറാനുള്ള മോട്ടിവേഷൻ വീഡിയോകൾ എത്രയൊക്കെ കണ്ടാലും കാണുമ്പോൾ തോന്നുന്ന ആ ഒരു എനർജി കുറച്ച് നേരത്തേക്ക് മാത്രമായി അവശേഷിച്ച് അടുത്ത ദിവസം വീണ്ടും പഴയ പടിയിൽ ആകുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇതിൽ അവസാനം വരെ പറയുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ എല്ലാവർക്കും പ്രയോജനപ്രദം ആകുന്നതാണ്. നല്ല വാക്കുകൾ കേൾക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ആവേശം തുടർന്ന് നിലനിർത്താനുള്ള കുറച്ച് ടെക്നിക്കുകൾ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ടെൻഷനുകളും സങ്കടങ്ങളും പതിയെ പതിയെ മാറി വരുന്നതാണ്. ഇനിയും പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. കൂടാതെ മുടങ്ങാതെ അത് പ്രാക്ടീസ് ചെയ്യാനും ശ്രമിക്കുക. ഇനിയും കാര്യത്തിലേക്ക് വരാം. ദിവസവും നിങ്ങൾ ഉറങ്ങുന്നതിന് കുറച്ച് മുൻപ് ഒരു നിമിഷം കണ്ണുകളടച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ടെൻഷനുകൾക്ക് ഒക്കെ അപ്പുറം നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ളവർക്ക് പോലും അറിയാത്ത ഞാൻ എന്ന ഒരു വ്യക്തി നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിയാനാകും. അതായത്, ഞാൻ പറഞ്ഞു വന്നത് നമ്മളുടെ ഉപബോധ മനസ്സിൽ മറ്റാർക്കും കാണാൻ സാധിക്കാത്ത ഞാനെന്ന മനസ്സിൻ്റെ ശക്തിയെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുക. ഏത് സങ്കടത്തിൽ നിന്നും ഞാൻ ശക്തമായി തിരിച്ചു വരുമെന്ന്, എനിക്ക് അതിനുള്ള ശക്തിയുണ്ടെന്ന്. ഇത് ദിവസവും മനസ്സിലൊന്ന് മന്ത്രിച്ചിട്ട് ബാക്കിയൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിക്ക് വിട്ടുകൊടുക്കുക. ആ ശക്തിയെ നമ്മൾക്ക് ദൈവമെന്നോ പ്രപഞ്ചമെന്നോ ഒക്കെ പറയാം. ഇങ്ങനെ കുറച്ച് ദിവസം നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾ നേരിടുന്ന ഏതൊരു പ്രശ്നത്തിനും സങ്കടത്തിനുമുള്ള പോംവഴികൾ നിങ്ങളുടെ മുന്നിൽ ഓട്ടോമാറ്റിക്കായി തുറന്നു വരുന്നതാണ്. പിന്നെ വേറൊരു ടെക്നിക്ക് കൂടിയുണ്ട്. നിങ്ങൾ ഒത്തിരി ടെൻഷൻ അടിക്കുന്ന സമയത്ത് അത് മാറാനുള്ള ഒരു സൂത്രം കൂടിയാണിത്. അതായത്, ഇതിനുവേണ്ടി ആദ്യം നിങ്ങൾക്കിഷ്ടമുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. എന്നിട്ട് പതിയെ കണ്ണുകളടച്ച് നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നത്തെക്കുറിച്ച് ഓർക്കുക. അത് നേരിടാൻ എന്തെങ്കിലും ഒരു പോംവഴിയുണ്ടോ എന്ന് മനസ്സിൽ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അത് പരിഹരിക്കുന്നതിനുള്ള എന്തെങ്കിലും ഒരു മാർഗം നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞിരിക്കും, തീർച്ച. പക്ഷേ നമ്മൾ ടെൻഷൻ അടിക്കുന്ന സമയത്ത് നമുക്ക് ആ വഴി തെളിയില്ല. കാരണം നമ്മളുടെ മനസ്സിൽ നമ്മൾ ആ പ്രശ്നത്തെക്കുറിച്ച് മാത്രമേ ആ സമയത്ത് കാണുന്നുള്ളൂ. അതിൻ്റെ ഏറ്റവും ഭീകരമായ അന്ത്യത്തിൽ വരെ ചെന്ന് നിൽക്കുന്നു നമ്മുടെ ചിന്തകൾ. അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾക്കിഷ്ടമുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് ആലോചിക്കാൻ എന്ന്. അപ്പോൾ നമ്മളുടെ മനസ്സ് ഒന്ന് ശാന്തമായി അത് പരിഹരിക്കാനുള്ള വഴികളും പതിയെ പതിയെ തെളിഞ്ഞു വരും. ഓർക്കുക, നമ്മളുടെ മനസ്സിൻ്റെ ശക്തി തിരിച്ചറിയുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾ ഏതൊരു കാര്യവും നേടിയെടുക്കണം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോയാൽ അതിനുള്ള വഴികൾ പ്രപഞ്ചം തന്നെ ഒരുക്കിത്തരും. അതുപോലെ തന്നെയാണ് ടെൻഷനുകളും സങ്കടങ്ങളും. നമ്മൾ ഇതിൽ നിന്നും പുറത്തു കടക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്ന നിമിഷം നമ്മൾ തന്നെ അതിനുള്ള വഴി കണ്ടെത്തിയിരിക്കും, തീർച്ച. നമ്മളുടെ തിരിച്ചറിവുകളാണ് നമ്മളുടെ ജീവിതത്തെ മനോഹരമാക്കി തീർക്കുന്നത്. ഒന്നുകിൽ സ്വയം മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഇരുന്നിടത്ത് തന്നെ ഇരിക്കാം. സങ്കടവും സന്തോഷവും വിജയവും പരാജയവും എല്ലാം ചേർന്നതാണ് ജീവിതം. ഇതെല്ലാം ഒരുപോലെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അവിടെ മുതൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ച ഒരു വ്യക്തിയാണെന്ന് നിസ്സംശയം പറയാം. ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു, ഈ ടെൻഷനുകളുടെയും സങ്കടത്തിൻ്റെയും അമിത ചിന്തകളുടെയും ലോകത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ നിങ്ങളുടെ മനസ്സിനെ പ്രാപ്തമാക്കി കഴിഞ്ഞാൽ പിന്നെ ഭൂമികുലുക്കം വന്നാലും നിങ്ങൾക്കൊരുങ്ങില്ല എന്ന് തന്നെ പറയാം. ഏതൊരു നേട്ടത്തിലും മറ്റാരും നിങ്ങളെ അഭിനന്ദിച്ചില്ലെങ്കിലും നിങ്ങൾ നിങ്ങളെ അഭിനന്ദിക്കുക, സ്നേഹിക്കുക, വിശ്വസിക്കുക. നാളുകൾ നിങ്ങളുടേതാകട്ടെ. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി എഴുതുക. നന്ദി, നമസ്കാരം.